ഓം കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനീതി നാമിനേ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. അപ്പൊ നമ്മള് കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് കുറച്ച് പഠിച്ചു അല്ലെ? 2 ടോപ്പിക് 1-ാം അധ്യായത്തിലത്തെ പഠിച്ചു. സാമാന്യ ഭക്തിയെ കുറിച്ചിട്ടുള്ളതാണ് 1-ാം അധ്യായം. അതിലെ ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകള്, അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകം നമ്മൾ പഠിക്കാനുള്ളത് എല്ലാവരും കൂടി ഒന്ന് ചൊല്ലാമോ? ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം അനുകൂലേന ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് നമ്മള് ബൈഹാർട്ട് പഠിക്കേണ്ട ശ്ലോകാണ്. അടുത്ത ശ്ലോകം അടുത്ത ശ്ലോകം പറഞ്ഞോളൂ. സർവോപാധി വിനിർമുക്തം തത്പരതേ ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഹരേ കൃഷ്ണ. അപ്പൊ 2 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. അത് 2ഉം ബൈഹാർട്ട് നമ്മൾ പഠിക്കാനുള്ളത്. നമ്മള് സാമാന്യ ഭക്തിയെ കുറിച്ച് 1-ാം അധ്യായം ശുദ്ധഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകള്, ക്ലേശാഗ്നി, നമ്മള് ശുഭത 2 നമ്മൾ കണ്ടു. അപ്പോൾ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നൊക്കെയുള്ള മുക്തി, അതാണ് ക്ലേശാഗ്നി. ഇത് എല്ലാവരും ഒന്ന് വായിക്കൂ. പോയി, ഒരു മിനിറ്റ്. ഈ പേജ് ഒന്ന് വായിക്കുവോ ആരെങ്കിലും ഒരാള്? ഹരേ കൃഷ്ണ. ആരെ വായിക്കുക? ഹരേ കൃഷ്ണ. അപ്പൊ ക്ലേശാഗ്നിയാണ്, ഭൗതിക ക്ലേശങ്ങളിൽ നിന്നുള്ള മുക്തിയാണ്. ശുഭത, എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. സ്ലൈഡ് പ്രോപ്പർ അല്ലാത്ത കാരണമാണ് പ്രശ്നം. അപ്പോ ശുഭത എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നത്, നിഷ്ഠയില് പൂർണ്ണമായി പ്രകടമാകുന്ന സാധനാഭക്തി.
മോക്ഷ ലഘുത്വകൃത് എന്ന് പറഞ്ഞാൽ മുക്തിയിലൂടെ ആനന്ദം ലഭിക്കുക എന്നാണ്. സുദുർലഭ എന്ന് പറഞ്ഞാൽ അപൂർവമായി കിട്ടുള്ളൂ. ദുർലഭം എന്ന് പറഞ്ഞാൽ കിട്ടാൻ പ്രയാസമുള്ളത്. സുദുർലഭം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാന്. ഇപ്പൊ സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്ന് പറഞ്ഞാൽ അഭേദ്യമായിട്ടുള്ള ഘനീഭവിച്ച ആനന്ദം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആനന്ദം, സോളിഡ് ആയിട്ടുള്ള ആനന്ദാണ്. സ്വയം സ്വഭാവത്തിന് വ്യതിരിക്തമാണ്. ശുദ്ധമായ ഭക്തി സേവനത്തിലുള്ളവർ മുക്തി സങ്കല്പത്തെ പോലും തള്ളിക്കളയുന്നു. പിന്നെ ശ്രീകൃഷ്ണ ആകർഷണം, ആ കൃഷ്ണനെ ആകർഷിക്കും പ്രേമഭക്തി. ഒരാളുടെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരുന്നാല് അത് ഭഗവാനെ പോലും ആകർഷിക്കത്തക്കതാണ് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മള് കണ്ടു, അവിദ്യ കൊണ്ടാണ് നമ്മള് പാപത്തിന്റെ ആഗ്രഹങ്ങൾ, നമുക്ക് ബീജം ആഗ്രഹങ്ങൾ ഉണ്ടാവണത്. അങ്ങനെ പാപം ചെയ്യണു. അങ്ങനെ പാപം ചെയ്യുമ്പോൾ നമുക്ക് ക്ലേശം ഉണ്ടാവണു. ഒരു വിത്ത് പൊട്ടി മുളയ്ക്കുന്നത് പോലെയാണ് നമ്മള് ക്ലേശങ്ങൾക്ക് പാത്രീഭൂതരാവണത് എന്ന് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ പഠിച്ചത് അവിദ്യ, അറിവില്ല ഒരു സൈക്കിളാണ് ഇത്. ഈ പാപ പ്രവർത്തനങ്ങളുടെ ഒരു ചക്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവിദ്യ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയിൽ നിന്നാണ് ഈ പാപകരമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരിക. ആഗ്രഹങ്ങൾ കൊണ്ടാണ് പാപം ചെയ്യണത്. അപ്പൊ പാപം ചെയ്ത ഉടനെ തന്നെ നമുക്ക് അതിന്റെ ശിക്ഷ ദണ്ഡം കിട്ടിയെന്ന് വരില്ല. അത് അപ്രാരബ്ധമായിട്ട് അവിടെ കിടക്കും. അപ്പൊ നമ്മള് പാപം ചെയ്തു, എന്നാലും ശിക്ഷ ലഭിച്ചില്ല. അപ്പൊ വീണ്ടും നമുക്ക് പാപ സ്വഭാവം ഉണ്ടാവുകയാണ്. പാപം ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അതാണ് കൂടം എന്ന് പറയുന്നത്. അങ്ങനെ വീണ്ടും പാപകരമായ ആഗ്രഹങ്ങള്, പാപം, അപ്രാരാബ്ധം, അങ്ങനെ ഇതൊരു സൈക്കിള് പോലെ തുടരും. ഇനി അഥവാ അപ്രാരാബ്ധത്തിലുള്ളത് അനുഭവിക്കാൻ പാകമായി എന്ന് വെച്ചാല് അത് പ്രാരബ്ധ പാപമായി അല്ലെ. അപ്പൊ അത് അനുഭവിക്കുമ്പോ ക്ലേശം. അങ്ങനെയാണ് ഇതൊരു സൈക്കിള് പോലെ. അത് നമ്മൾ കണ്ടു. ഇനി നമ്മള് മൂന്നാമത്തെ പോയിന്റ് ആണ് മോക്ഷ ലഘുഹ്ത കൃത്. മോക്ഷ ലഘുഹ്ത കൃത് എന്ന് പറയുന്നത് അതിലെന്താണ് ഉണ്ടാവണേ? ഒന്നാമത്തേത് ഭൗതിക ആനന്ദത്തിൽ നിന്നുള്ള കിട്ടുന്ന സുഖം, ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. രണ്ടാമത്തേത് ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം. പിന്നെ മൂന്നാമത്തേതാണ് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നിന്നുള്ള ലഭിക്കുന്ന ആനന്ദം ഉണ്ടല്ലോ, ആ ആനന്ദം സർവശ്രേഷ്ഠാണ്, നിത്യമാണ്, നാശമില്ലാത്തതാണ്. അങ്ങനെ അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമാണ് സർവശ്രേഷ്ഠവും നിത്യവുമായിട്ടുള്ളത്. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായതുകൊണ്ട് അവ താഴേക്കിടയിലുള്ളതാണ്. ഭൗതിക സുഖങ്ങളിൽ നിന്നുള്ള പതനം സ്വാഭാവികമാണ്. അതുപോലെ ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്നുള്ള ആനന്ദത്തിനും പതനം സാധ്യമാണ്. ഭൗതികമായ ആനന്ദം ക്ഷണികമാണ്. ബ്രഹ്മാനന്ദം എന്ന് പറയണത് വീണ്ടും തിരിച്ചു വരേണ്ടി വരും. നമ്മള് ഭഗവത് സേവനമൊന്നും അവിടെ ലഭ്യമാവുന്നില്ല. എന്നാൽ കൃഷ്ണാവബോധാണെങ്കിലോ ഏറ്റവും ഉന്നതമായത്, ആത്മീയ ആനന്ദം അനുഭവിക്കാൻ പറ്റും, നിത്യമായതാണ് അത്. പിന്നെ ഈ ഓരോരുത്തര് യോഗികള്, സിദ്ധന്മാര് ഒക്കെ ഉണ്ട് അല്ലെ. അവര് യോഗയൊക്കെ ചെയ്ത് പല പല കഴിവുകളൊക്കെ ആർജിച്ചെടുക്കും. അങ്ങനെയുള്ള 8 സിദ്ധി ഉണ്ടെന്നാ പറയാ. അണിമ സിദ്ധിയാണ് ഒന്നാമത്തേത്. അത് എന്ന് പറഞ്ഞ അണിമ എന്ന് പറഞ്ഞ സിദ്ധി എന്താണ്? ആരാ പറയാ? അറിയാമോ? അണിമ, ഗരിമ എന്നൊക്കെ ഉണ്ട് അല്ലെ. അണിമ എന്ന് പറഞ്ഞാല് സൂക്ഷ്മ രൂപം കൈക്കൊള്ളുക. ഒരാൾക്ക് സാധിക്കും സൂക്ഷ്മമായിട്ട് പോകാൻ, ഈ യോഗ സിദ്ധിയൊക്കെ ലഭിച്ചവർക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു കല്ലിന്റെ ഉള്ളിൽ പോലും കടന്നിരിക്കാൻ പാകത്തിന് അത്രയും സൂക്ഷ്മമായിട്ടുള്ള രൂപം കൈക്കൊള്ളുക, അതാണ് ഈ സിദ്ധിയുടെ സവിശേഷത. അപ്പോ അത് ഭൗതികതയിലും ഇപ്പൊ സാധ്യമാകുന്നുണ്ട് അല്ലെ. ഇപ്പൊ നമുക്ക് ടണലുകളൊക്കെ ഉണ്ട്. എന്താണ്, കുതിരാനില്, അതുപോലെ ഇവിടെ ഗുഹാമാർഗങ്ങളൊക്കെ പലതുണ്ട് അല്ലെ. അതൊക്കെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്താല്
ഇപ്പൊ ഭൗതികരും അങ്ങനെയൊക്കെ സാധ്യമാക്കുന്നുണ്ട് അതൊക്കെ. അന്തരീക്ഷത്തിലോ ജലപ്പരപ്പിലോ ഒഴുകി നടക്കാൻ പാകത്തിലുള്ള ശരീരലാഘവം ചില യോഗികൾക്ക് കിട്ടും. അനേക വർഷങ്ങള് അവര് തപശ്ചര്യയിലൂടെ നേടിയെടുക്കണതാണ് അതൊക്കെയും. ഈ യോഗസിദ്ധികള് ഒക്കെ ഭൗതിക പൂർണ്ണതയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോഴ് ഈ ഭൗതിക ശാസ്ത്രജ്ഞരും ഇതൊക്കെ ചെയ്യുന്നുണ്ട്, സാധിക്കുന്നുണ്ട് അവർക്ക് ഇതൊക്കെയും ചെയ്യാന്. അപ്പൊ അവരും ഇതിനൊക്കെ വേണ്ടി യത്നിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഗുരുവിന്റെ അടുത്ത് പോവുകയാണ്. ഒരു ആള് ചെന്നിട്ട് പറഞ്ഞു, ഗുരു, ഞാന് 18 വർഷം ഞാന് തപശ്ചര്യ ചെയ്തിട്ട് എനിക്കിപ്പോ വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഗുരു ആശ്ചര്യപ്പെട്ടൊന്നുമില്ല. ഗുരു പറഞ്ഞു, കൊള്ളാം. അല്ല ഗുരു, അത് ഒരു നേട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഗുരു പറഞ്ഞു, ഒരണ ലാഭായി എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഗുരു അങ്ങനെ പറയണേ? അല്ല, വെള്ളത്തിന് കടക്കാൻ ഒരണ കൊടുത്ത ആ വഞ്ചിക്കാരൻ നമ്മളെ കടത്തി തരും. അതിനാണോ ഈ വില പിടിച്ച 18 വർഷം നശിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ യോഗി ആവുക, സിദ്ധികൾ ലഭിക്കുക, ഇതിനൊക്കെ അത്രേ മൂല്യമുള്ളൂ എന്നാണ് ഇവിടെ പറയണത്. അപ്പോ ഈ സൂര്യരശ്മി ഉപയോഗിച്ചിട്ട് സൂര്യമണ്ഡലത്തിലെത്താൻ ഒരു യോഗിക്ക് സാധിക്കും എന്നാണ്. ലഘിമ എന്നാണ് ആ സിദ്ധിക്ക് പേര് പറയുക. യോഗിക്ക് ചന്ദ്രനെ വിരൽ കൊണ്ട് പോലും സ്പർശിക്കാൻ സാധിക്കും എന്ന്. അതിനെ പറയാ പ്രാപ്തി എന്നാണ് ആ സിദ്ധിക്ക് പേര് പറയണത്. അപ്പോ ഇഷ്ടമുള്ള അത്ര ദൂരത്തേക്ക് കൈ നീട്ടുക, അതൊക്കെ സാധിക്കും. ഇപ്പോ ഉയരത്തിലുള്ള ഒരു മാമ്പഴം ഉണ്ട് വിചാരിക്കുക, ഇവിടെ നിന്നോണ്ട് കൈ നീട്ടി പറിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ പ്രാപ്തി എന്നുള്ള സിദ്ധി കൊണ്ട് സാധിക്കുന്നതാണ്. പിന്നെ ഒരു ഗ്രഹം, ഒരു പ്ലാനറ്റ് തന്നെ പൂർണ്ണമായിട്ട് ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ ഒരു പ്ലാനറ്റിനെ നശിപ്പിക്കാനോ പോലും ഒരു ഈശിത്വം എന്നുള്ള യോഗസിദ്ധി കൊണ്ട് സാധ്യമാവും എന്നാണ്. പിന്നെ വശിത്വം എന്നുള്ള ഒരു സിദ്ധി, അത് ആരെയും തൻ്റെ ചൊൽപ്പടിക്ക് നിർത്താൻ സാധിക്കുകയാണ്. ആ ആൾക്ക് പ്രതിരോധിക്കാനൊന്നും പിന്നെ സാധിക്കില്ല. ഒരു തരം ഹിപ്നോട്ടിസം തന്നെ. ഈ സിദ്ധി നേടിയ യോഗികളൊക്കെ ഉണ്ടല്ലോ, ആൾക്കാരുടെ ഇടയിൽ ചെന്നിട്ട് വലിയ വങ്കത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് അവരുടെ മനസ്സിനെയൊക്കെ നിയന്ത്രിച്ച് അവരെ ചൂഷണം പോലും ചെയ്യാറുണ്ട് പലപ്പോഴും. അടുത്ത സിദ്ധിയാണ് പ്രാകാമ്യം എന്ന് പറഞ്ഞ. ഇതൊരു ഇന്ദ്രജാലം, മാജിക് പോലെയൊക്കെ തന്നെയാണ്. അവര് ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ സാധിക്കും എന്നാണ്. അതായത് ഇപ്പൊ കണ്ണില് വെള്ളം കടത്തുക, അതേപടി വെള്ളം പുറത്തേക്ക് എടുക്കുക, അങ്ങനെയൊക്കെ അവരുടെ ഓരോ ഇച്ഛാശക്തി കൊണ്ട് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്ത് കാണിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഏറ്റവും പിന്നെ വലിയ സിദ്ധിയാണ് കാമാവസായിതം എന്നുള്ളത്. അത് ഒരു ഇന്ദ്രജാലം പോലെ തന്നെയാണ്. പ്രകൃതിക്ക് എതിരായിട്ട് പ്രവർത്തിക്കാനും ഈ സിദ്ധി ഉള്ളവർക്ക് പറ്റും എന്നാണ്. പ്രകൃതിക്ക് വിധേയമായിട്ട് എന്തും സൃഷ്ടിക്കാനുള്ള സിദ്ധിക്ക് പ്രാകാമ്യം എന്ന് പറയും. പക്ഷെ കാമാവസായിതം എന്ന് പറഞ്ഞാല് പ്രകൃതിക്ക് എതിരായി പ്രവർത്തിക്കാനുള്ള സിദ്ധിയാണ്. അങ്ങനെയുള്ള സിദ്ധി സമ്പാദിച്ച ആള് നമ്മുടെ പുരാണത്തിലൊരു അസുരനെ നമുക്കറിയാം അല്ലേ? അദ്ദേഹം വിചാരിച്ച ഈ ലോകം മുഴുവനും കിടുകിടാ വിറയ്ക്കും അല്ലെ? ദേവന്മാരാവട്ടെ എല്ലാം, സൂര്യദേവൻ പോലും പാതിരാത്രിക്ക് ഉദിക്കാൻ അദ്ദേഹം പറഞ്ഞാ ഉദിക്കണം. അതാരാണ് അറിയാമോ? ഒരു അസുരൻ, ഹിരണ്യകശിപു. അതെ, ഹിരണ്യകശിപു അല്ല, ഹിരണ്യകശിപു മാതാജി, ഹിരണ്യകശിപു. അങ്ങനെയുള്ള യോഗസിദ്ധി സമ്പാദിച്ചവരൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ എന്താ പ്രയോജനം? ഒരു കാര്യമില്ല. ഈ യഥാർത്ഥ ജീവിതം അത് അനശ്വരമാണ് അല്ലെ? ഈ ജീവാത്മാവിന് കിട്ടിയിരിക്കുന്ന ഈ ജന്മം എന്ന് പറയണത്, ഈ ശരീരം എന്ന് പറയണത്, അത് ഭഗവത് പ്രാപ്തിക്ക് വേണ്ടി ഉപയോഗിക്കാനും പ്രയത്നിക്കാനും ഉള്ളതാണ്. അത് അവിദ്യ മൂലം, അജ്ഞത മൂലം അത് അവര് മനസ്സിലാക്കണില്ല. ഭൗതിക വിജ്ഞാനം എന്ന് പറയണത് ഇപ്പൊ വളരെയധികം സാങ്കേതിക പുരോഗമനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു കണക്കിന് നോക്കിയാൽ മനുഷ്യരെ കൂടുതൽ വിഡ്ഢികളാക്കുന്ന തരത്തിലായി മാറിയിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് എന്താ പറയാൻ നമുക്ക് പറ്റുക?
ഇപ്പോഴത്തെ മോഡേൺ ആയിട്ട് പല സാങ്കേതിക വിദ്യകളും ഉണ്ട്. അതും തോറും മനുഷ്യൻ വിഡ്ഢികളാക്കപ്പെടുകയാണ്. അതിനെന്താ ഉദാഹരണം ഉള്ളത്? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോ ഈ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം എത്രയും വേണ്ടപ്പെട്ടവരുടെ പോലും ഫോൺ നമ്പറുകൾ നമുക്ക് ഹൃദിസ്ഥമല്ലാതായി അല്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്പറുകൾ നമ്മൾ ഹൃദിസ്ഥമാക്കി വെക്കാറുണ്ട്. നമുക്ക് ഒന്നും നോക്കാതെ തന്നെ അവരെയൊക്കെ വിളിക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോ അനങ്ങണ്ടാലേ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ എല്ലാ സ്വിച്ചുകളും ഓൺ ചെയ്യാനോ ഓഫാക്കാനോ അങ്ങനെ പല തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ വന്നപ്പോഴേ മനുഷ്യര് വിഡ്ഢികളും മടിയന്മാരും ആയി തീർന്നിരിക്കുകയാണ് ചെയ്യണത്. അല്ലാണ്ട് അതുകൊണ്ട് മെച്ചല്ല. ഭൗതികമായിട്ടുള്ള പുരോഗമനം കൊണ്ട് വിപത്തിൽ നിന്നൊന്നും മോചനം നേടാൻ മാർഗമല്ലാതെ. ഇപ്പൊ മഹാഭക്തനായിട്ടുള്ള പ്രഹ്ലാദൻ നരസിംഹ ഭഗവാനോട് പറയാണ്, ഹരിഭക്തി സുധോദയത്തിൽ പറയണതാണ്, ഭഗവാനെ അങ്ങയുടെ പാതാരവിന്ദങ്ങളില് ഭക്തിയുത സേവനം ചെയ്യാൻ എനിക്ക് കൂടുതൽ കൂടുതൽ ശക്തി തരണേ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത് എന്ന്. അപ്പൊ എൻ്റെ ആ ഭക്തി ഉണ്ടല്ലോ അത് കൂടുതൽ ശക്തമാവണം, സ്ഥിരമാക്കി തരണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം ഈ കൃഷ്ണാവബോധം അതുപോലെ ഭക്തിയുത സേവനം കൊണ്ട് ലഭിക്കുന്ന ആനന്ദം ഉണ്ടല്ലോ അത് അതുല്യമായിട്ടുള്ള ആനന്ദാണ്. അതിനോട് തുലനം ചെയ്യാൻ ഒന്നിനും ആവില്ല. ഇപ്പൊ കൃഷ്ണാവബോധത്തോടെ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം അത് അളവറ്റതാണ്, അത് അതീന്ദ്രിയമാണ്, ആത്മീയമാണ്. ഇതുപോലെ ഉള്ള ദിവ്യാനന്ദം വേറെ ഒന്നിൽ നിന്നും ലഭിക്കില്ല. അതുകൊണ്ട് യഥാർത്ഥ ഭക്തൻ മറ്റ് സിദ്ധികളൊന്നും ആഗ്രഹിക്കില്ല. മറ്റു പ്രവൃത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ ആ പാരാവാരുണ്ടല്ലോ, ആ സമുദ്രം, അത് കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. മറ്റു തരത്തിൽ ലഭ്യമാകുന്ന ആനന്ദം ഒരു കടലോളം ഉണ്ടെങ്കിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദം ഉണ്ടായാൽ മതി. അത് മറ്റേതിനേക്കാളൊക്കെ ഏറെ മികച്ചതാണ്. അപ്പൊ ഇവ തമ്മിൽ താരതമ്യപ്പെടുത്താൻ തന്നെ സാധിക്കില്ല. അപ്പൊ അല്പമെങ്കിലും ഭക്തിയുത സേവനം നടത്തുന്നയാൾക്ക് മോക്ഷം എന്ന് പറഞ്ഞതിനെ പോലും ചവിട്ടി തെറിപ്പിക്കാൻ സാധിക്കും. അതൊന്നും അവരുടെ മുമ്പില് വിലയുള്ളതല്ല. ഭഗവത് പ്രാപ്തി മാത്രാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുക. ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിന് കോലാവേജ ശ്രീധരൻ എന്നു പേരായിട്ട് ഒരു മഹാഭക്തൻ ശിഷ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ദരിദ്രനാണ്. വാഴയില ഉണ്ടല്ലോ അതെടുത്തിട്ട് കുമ്പിള് കുത്തി വിൽക്കുകയായിരുന്നു അയാളുടെ ജോലി. കഞ്ഞി കുടിക്കാനൊക്കെ ആളുകൾ അത് വാങ്ങും. അപ്പൊ കാര്യമായിട്ട് വരുമാനം ഒന്നും ഉണ്ടാവില്ല അല്ലെ? നമുക്കറിയാം, ഒരു ഇല വിറ്റിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? അങ്ങനെ ആ വരുമാനത്തിന്റെയോ പകുതിയും ഗംഗാപൂജയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെലവഴിക്കുക. അപ്പൊ ഒരു പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ ആ പ്രയത്നം മനസ്സിലാക്കിയിട്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എത്ര സമ്പത്ത് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം, എത്ര വേണ്ടേ പറഞ്ഞോളൂ എന്ന് പറയാണ്. അപ്പോ അദ്ദേഹം ഭൗതിക സമ്പത്തൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് ശ്രീധരൻ പറയാണ്. ഇന്നത്തെ സ്ഥിതി ഉണ്ടല്ലോ എൻ്റെ, അതിൽ ഞാൻ സംതൃപ്തനാണ് എന്ന്. ചൈതന്യ മഹാപ്രഭുവിന്റെ, അതായത് അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ അചഞ്ചലമായ ഭക്തി ഉണ്ടാവണം, അത് മാത്രമേ എനിക്ക് വേണ്ടൂ എന്നായിരുന്നു ആ ശ്രീധരന്റെ മറുപടി. അതാണ് യഥാർത്ഥ ഭക്തന്റെ മനോഭാവം. 24 മണിക്കൂറില് ഭക്തിയുത സേവനത്തില് മുഴുകാൻ കഴിയുക. അതിലും അധികം അവര് ഒന്നും ആഗ്രഹിക്കണില്ല. ഈശ്വരനിൽ ലയിച്ചിട്ടുള്ള മുക്തി പോലും അവർക്ക് വേണ്ട. കൃഷ്ണ ഭക്ത നിഷ്കാമ ദൈവശാന്ത ഭുക്തി മുക്തി സിദ്ധി അദൈവ സകല അശാന്ത എന്നാണ്. ഇപ്പോ ഭുക്തി മുക്തി സിദ്ധി അതൊക്കെ നമുക്ക് പ്രശാന്താവസ്ഥയല്ല ഉണ്ടാക്കി തരുന്നത്. നിഷ്കാമ കൃഷ്ണഭക്തി കൊണ്ടാണ് നമുക്ക് പ്രശാന്താവസ്ഥ ഉണ്ടാവുക എന്ന് പറയാണ്. യഥാർത്ഥ ഭക്തന് ഒരു വക സുഖത്തിന്റെയും കുറവുണ്ടായിരിക്കില്ല. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുക എന്നതിൽ കവിഞ്ഞ മറ്റൊന്നും അയാൾക്ക് വേണ്ട. അഥവാ മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാലോ അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആ ആഗ്രഹമൊക്കെ നിറവേറ്റി കൊടുക്കുകയും ചെയ്യും എന്നാണ്. അപ്പൊ നമുക്ക് ഒരു ഭക്തനാവണം അല്ലേ?
കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. അതാണ് നമ്മുടെ കർത്തവ്യം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് യോഗസിദ്ധിയൊക്കെ സമ്പാദിച്ച ആളുകളുടെ മുമ്പിലൊക്കെ വലിയ സിദ്ധനായിട്ട് ചമയ, അതൊന്നുമല്ല വേണ്ടത്. അപ്പൊ മോക്ഷ ലഘുഹിതകൃത് എന്നുള്ള ആ കൃഷ്ണാവബോധത്തിലെ സുഖം എന്നുള്ള ആ ടോപ്പിക്കാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പൊ അതില് 3 തരത്തിലെ സുഖം പറഞ്ഞു. ഭൗതികമായിട്ടുള്ള സുഖം, ആ ഭൗതികമായിട്ടുള്ള സുഖം ക്ഷണികമായിട്ടുള്ളതാണ് ആനന്ദം. ആനന്ദം എന്ന് പറഞ്ഞാല് അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് നമുക്ക് ഭൂമിയിൽ ജനിക്കണം, അല്ലെ? ഭഗവാനെ സേവിക്കാനൊന്നും അവസരം അവിടെ കിട്ടുന്നില്ല. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാല് അത് ഏറ്റവും ഉന്നതമാണ്, ശ്രേഷ്ഠമാണ്, നിത്യമാണ്, അല്ലെ? അതിൽ നിന്ന് കിട്ടുന്ന ആത്മീയ ആനന്ദം വിലമതിക്കാത്തതാണ്. അപ്പോ നമ്മൾ ഏതാ പഠിച്ചേ? ഇനി നമ്മൾ കാണുന്നത് സുദുർലഭ. മോക്ഷ ലഘുഹിതകൃത് കഴിഞ്ഞു. മുക്തിയിലൂടെ ആനന്ദം ലഭിക്കുന്നു, ഭക്തിയിലൂടെ ആനന്ദം ലഭിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സുദുർലഭ എന്നുള്ളതാണ്. ഈ 3ഉം 4ഉം ഭാവഭക്തിയിലാണ് വരുന്നത്. ആദ്യത്തെ 2 സാധനാ ഭക്തിയായിരുന്നു, 5ഉം 6ഉം പ്രേമഭക്തിയാണ്. സുദുർലഭ എന്ന് പറഞ്ഞ അപൂർവമായി കൈവരിച്ച, ദുർലഭം എന്ന് പറഞ്ഞാൽ തന്നെ കിട്ടാൻ പ്രയാസമുള്ളത് എന്നാണ്. സുദുർലഭം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസം. യഥാർത്ഥ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത കിട്ടാൻ പ്രയാസാണ്, അപൂർവമാണ് അത്. എന്താ അതിനുള്ള കാരണം? എല്ലാവർക്കും കൃഷ്ണഭക്തി ലഭിക്കില്ല. എന്താ അതിന്റെ കാരണം അറിയാമോ? ചിലപ്പോ ഈ ഭൗതിക ലാഭങ്ങളോ മോക്ഷോ അതൊക്കെ ചിലപ്പോ പെട്ടെന്ന് തന്നെ കിട്ടിയേക്കാം, അല്ലെ? എന്നാൽ ഭക്തിയുത സേവനം നടത്താനുള്ള ആഗ്രഹം അത് എളുപ്പത്തിലൊന്നും ഭഗവാൻ നൽകില്ല, കനിയില്ല. ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമാണ് നമുക്ക് ഈ അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അതിനാണ് നമ്മൾ ഗുരുവിനെ ആശ്രയിക്കുന്ന, ഗുരുവിന്റെ ദീക്ഷ ഒക്കെ ലഭിച്ച് നമ്മള് ഭക്തിയുത സേവനം ചെയ്യുക വഴി നമുക്ക് അങ്ങനെ ആ ഭക്തിയുത സേവനത്തിനുള്ള ആ അനുഗ്രഹം അപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. ചൈതന്യ ചരിതാമൃതത്തിൽ പറയണത് പരിശുദ്ധ ഭക്തനായിട്ടുള്ള ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്താൻ സാധിക്കും. മറ്റൊരു വഴിയിലും സാധ്യമല്ല. ഒരു വഴി കൂടിയും സാധ്യമല്ല. ഏത് വഴി ഒരെണ്ണേ ഉള്ളൂ? ഭക്തനായിട്ടുള്ള ആത്മീയ ഗുരു ഉണ്ടാവുക, അതുപോലെ ഭഗവാൻ കൃഷ്ണന്റെയും 2 പേരുടെയും കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭക്തിയുത സേവനം എന്നുള്ള ആ വിധാനത്തിലേക്ക് എത്താൻ നമുക്ക് ഒരാൾക്ക് കഴിയുള്ളൂ. മറ്റ് ഒരു വഴിയിലൂടെയും നമുക്കത് സാധ്യമല്ല. അപ്പോ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത, സുദുർലഭത, അല്ലെ? അതിനെക്കുറിച്ച് തന്ത്രശാസ്ത്രത്തിലെ മഹാദേവൻ സതീദേവിയോട് പറയുന്നുണ്ട്. വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായിട്ടുള്ള നൂലാമാലകളുടെ ഊരാക്കുടുക്കിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ സാധിച്ചേക്കാം. വേദപ്രോക്തങ്ങളായ തപാനുഷ്ഠാനങ്ങളിലൂടെ ധർമാചാരങ്ങളുടെ വിധാനത്തിലേക്കും ഉയരാൻ സാധിച്ചേക്കാം. അതിലൂടെ ഭൗതിക സുഖങ്ങള് ചിലപ്പോൾ പരമാവധി നേടാനും സാധിച്ചേക്കാം. പക്ഷേ അതൊന്നും ഭക്തിയുത സേവനത്തിനുള്ള അവസരം തരില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവും ഇല്ല. കേവലം പ്രയത്നം കൊണ്ടോ ആധികാരികമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടോ ഭക്തി സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഒന്നും ഉയരാനാവില്ല എന്ന് പ്രഹ്ലാദൻ ശ്രീമദ് ഭാഗവതത്തില് പറഞ്ഞിട്ടുണ്ട്. ഭൗതിക അഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ഒരു പരിശുദ്ധ ഭക്തന്റെ പാതാരവിന്ദങ്ങളിൽ പൊടികൊണ്ട് അനുഗ്രഹീതനാവുന്നതിന് മാത്രമേ ആ വിധാനത്തിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോ നമ്മുടെ ആചാര്യൻ എങ്ങനെയുള്ള ആളായിരിക്കണം? ഭൗതിക അഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടിയ ഒരു പരിശുദ്ധ ഭക്തനായിരിക്കണം. ആ ഭക്തന്റെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോഴാണ്
ആ പാതാരവിന്ദങ്ങളിലെ പൊടി കൊണ്ട് അനുഗ്രഹീതമാകുന്നവന് മാത്രമേ ആ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നാണ്. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത് അത് സുദുർലഭമാണ് അല്ലെ. യഥാർത്ഥ ഭക്തിയുത സേവനം അപൂർവമായി കിട്ടുള്ളൂ. ശ്രീമദ് ഭാഗവതത്തില് നാരദര് യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. അപ്പൊ യുധിഷ്ഠിരൻ പറയും, പ്രഹ്ലാദ് മഹാരാജ ആണ് ഏറ്റവും വലിയ ഭക്തൻ എന്ന് പറയാണ്. അപ്പോഴാ നാരദ മുനി പറയാണ്, രാജൻ, മുകുന്ദൻ എന്നും പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും ഒക്കെ നിത്യ സംരക്ഷകൻ. അദ്ദേഹമാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവകാര്യങ്ങളിലുമുള്ള ഉപദേശകനും. അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. ഭഗവാൻ കരുണാമയനാണ് അല്ലേ. ഭഗവാന്റെ കാരുണ്യം ഒരു ഭക്തന് എപ്പോഴും ഉണ്ടാവും. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിലൊക്കെ അദ്ദേഹമാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. യുധിഷ്ഠിരൻ, അതായത് പാണ്ഡവരുടെ എല്ലാ കാര്യങ്ങളിലും ഭഗവാൻ കൂടെ നിന്നിരുന്നു. പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അങ്ങയുടെ സന്ദേശവാഹകനായും പ്രവർത്തിക്കുന്നു. അങ്ങ് എത്ര ഭാഗ്യവാൻ. ഭഗവാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണ് അല്ലേ. അവര് അത്ര ഭക്തരായതുകൊണ്ട് ഭഗവാൻ അവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു അല്ലേ. സന്ദേശവാഹകനായിട്ട്, ദൂതനായിട്ട്, അതുപോലെ തേരാളിയായിട്ട്, സുഹൃത്തായിട്ട് അല്ലേ, എല്ലാം ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ മറ്റുള്ളവര് ഇതൊന്നും സ്വപ്നം കാണാൻ പോലും അവർക്ക് സാധിക്കില്ല. മറ്റുള്ളവര് അതിന് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഇല്ല അല്ലെ. ഭഗവാൻ കൃഷ്ണൻ മനുഷ്യ രൂപത്തിൽ അവതരിച്ചപ്പോഴ് അവരൊക്കെ എന്താ കരുതിയേ? പശുപാലൻ, കംസൻ, കൗരവര്, അവരൊക്കെ എന്താ, വെറും ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യൻ. ചിലവര് ശിശുപാലനൊക്കെ എന്താ യാദവ, പിന്നെ കാലി ചെറുക്ക എന്നൊക്കെ വിളിച്ചിട്ട് പോലും അവഹേളിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോ മോക്ഷം എന്ന് പറയുന്നതൊക്കെ പെട്ടെന്ന് കിട്ടും. പക്ഷെ ഭക്തിയുത സേവനം എന്നുള്ള ആ ദിവ്യ അനുഗ്രഹം വളരെ അപൂർവമായിട്ടേ നൽകുള്ളൂ. കാരണം ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുകയാണ്. അതുകൊണ്ടാണ് അത് ഇത്ര അപൂർവമായിട്ടുള്ളത്. ഭക്തിയുത സേവനത്തിലൂടെ നമ്മള് എന്താ ചെയ്യണേ? ഒരു ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ് ഇങ്ങോട്ട്. അതുകൊണ്ടാണ് ഈ ഭക്തിയുത സേവനം എല്ലാവർക്കും ലഭ്യമാവാത്തത്. അത്ര യോഗ്യതയുള്ള അർഹരായവർക്ക് മാത്രമേ ഈ ഭക്തിയുത സേവനം ലഭ്യമാവുള്ളൂ എന്നാണ്. സുദുർലഭ എന്നുള്ള ആ ടോപ്പിക്കിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് എളുപ്പമല്ല. ഭക്തിയുത സേവനം നമുക്ക് കനിഞ്ഞരുളണമെങ്കിൽ നമ്മള് ഭഗവാനിൽ അത്ര ശരണാഗതരാവണം. പിന്നെ പോരാതെ ഒരു ആത്മീയ ഗുരുവിന്റെ കാരുണ്യവും നമുക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ഭക്തിയുത സേവനം ലഭിക്കുള്ളൂ. കാരണം അത്ര അപൂർവമാവണത് എന്തുകൊണ്ടാ? ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് സുദുർലഭ എന്നുള്ള ടോപ്പിക് കണ്ടു. ഇനി നമ്മൾ സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്നുള്ള ആ ടോപ്പിക്കാണ് നമ്മൾ നോക്കണത്. ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള ആ സുഖം, ആ ഉയർന്ന ശുദ്ധ ഭക്തിയുത സേവനം, അത് തന്നെയാണ് പ്രേമഭക്തിയാണ് പറയുന്നത്. ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം ഉണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കുക എന്ന് വെച്ചാൽ മൾട്ടിപ്ലൈ ചെയ്യുക. പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന ആ മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ല എന്നാണ് രൂപ ഗോസ്വാമി പറയുന്നത്. അതായത് ഈ ബ്രഹ്മാനന്ദം എന്ന് പറയണ ഐക്യം, ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം ഉണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താല് കിട്ടുന്ന ആനന്ദം ഉണ്ടാവും. ആ ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ല എന്ന് രൂപ ഗോസ്വാമി പറയുന്നു. അപ്പൊ ഏതിനാണ് വില കൂടുതൽ അല്ലേ? അപ്പൊ ഹരിഭക്തി സുധോദയത്തില് നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തില് പ്രഹ്ലാദ് മഹാരാജ പറയുന്നുണ്ട്, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തില്
ഞാൻ സർവാതിശായിയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തില് ഞാൻ നിമഗ്നനായി പോകുന്നു. ആ ഭഗവാന്റെ സാമീപ്യം അല്ലേ, ഭഗവാന്റെ ദർശനം, അതിൽ നിന്ന് കിട്ടുന്ന ആ ആനന്ദം ഉണ്ടല്ലോ, ആ ആനന്ദത്തോട് തുലനം ചെയ്യുമ്പോള് ബ്രഹ്മാനന്ദം എങ്ങനെയാണ്? കേവലം കാലി കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം. ഒരു ചെളിയുള്ള പ്രദേശത്ത് ഒരു പശു നടന്നു പോവാണ് എന്ന് വെച്ചാൽ അതിന്റെ കുളമ്പ് പതിയുമ്പോ ഒരു ചെറിയ കുഴി ഉണ്ടാവും. ആ കുഴിയിലെ വെള്ളം എത്രത്തോളം ഉണ്ട്, അത് മാത്രാണ് എന്ന്. അപ്പോ ഈ ഭഗവാന്റെ ആ ദർശന സൗഭാഗ്യം, ആ സാമീപ്യത്തിൽ കൊണ്ടുണ്ടാകുന്ന ആനന്ദ സാഗരം, അതിനോട് തുലനം ചെയ്യുമ്പോൾ ഈ ബ്രഹ്മാനന്ദം എന്ന് പറയണത് കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളത്തിന്റെ അത്ര തുച്ഛമാണ് എന്നാണ്. അപ്പൊ ഭാഗവതത്തിലെ ശ്രീധരസ്വാമികൾ എഴുതിയ ഭാഷ്യത്തില് പറയും, ഭഗവാനെ, അങ്ങയുടെ ഭക്തി രസാമൃത സിന്ധുവില് നീന്തി തുടിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരും അങ്ങയുടെ ലീലാവിനോദങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ ആനന്ദം അനുഭവിക്കുന്നവരുമായ അപൂർവം ചിലർക്ക് മാത്രം അറിയാം പരമാനന്ദം അതെന്താണ് എന്ന്. പരമാനന്ദം ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാല് പിന്നെ അതിൽ നിന്ന് നമ്മൾക്ക് മറിച്ച് ഒരു യാത്രയില്ല എന്നാണ്. മറ്റ് ആനന്ദങ്ങളെ ഭൗതികമായിട്ടുള്ളതും എല്ലാം പിന്നെ വളരെ തുച്ഛമെന്ന് കാണാൻ സാധിക്കും. വേറെ ഏതിൽ നിന്ന് ലഭിക്കുന്ന ഉന്നതമായ സുഖത്തിനെ പോലും നിസ്സാരമാക്കി തീർക്കുന്നതാണ് ഈ കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം എന്ന ഒരു ഭക്തന് മാത്രമേ അത് അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള അതീന്ദ്രിയത കൈവരിച്ച ഭക്തൻ ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന്റെ മുമ്പിൽ മറ്റാനന്ദമെല്ലാം വെറും പെരുവഴിയിലെ വൈക്കോൽ തുരുമ്പായി മാത്രമേ കണക്കാക്കാറുള്ളൂ. പെരുവഴിയിലെ വൈക്കോൽ തുരുമ്പ് ആരെങ്കിലും വില വെക്കാറുണ്ടോ? അതുപോലെയുള്ളൂ മറ്റുള്ള ആനന്ദം, അത്രയും വില കുറഞ്ഞതാണ് അല്ലേ. മഹാത്മാക്കൾക്കൊക്കെ ആ പരിശുദ്ധ ഭക്തർക്കൊക്കെ എങ്ങനെയാണ് അവര് കണക്കാക്കുക? അവർക്കങ്ങു രത്നം ചരൽക്കല്ലു പോലെ, ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ. അത്രേ ഉള്ളൂ അവർക്ക് അല്ലെ. ഈ ഭൗതികതയിലുള്ള സുഖങ്ങള്, സമ്പത്ത് ഒന്നും തന്നെ അവരെ ആനന്ദിപ്പിക്കുന്നതല്ല. ആ കൃഷ്ണാവബോധത്തോടെയുള്ള ആ ഭക്തിയുത സേവനം, അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം, അതാണ് ശാശ്വതാനന്ദം എന്നൊരു ഭക്തനറിയാം. അത് സുദുർലഭമാണ്, കിട്ടാൻ വളരെ പ്രയാസമാണ്. സാന്ദ്രാനന്ദ വിശേഷാത്മാ ആണ് അത്. അങ്ങനെയൊന്നും എല്ലാവർക്കും ലഭിക്കില്ല ആ ആനന്ദം. ആ ആനന്ദത്തിന് മുമ്പില് മറ്റെല്ലാം വെറും തുച്ഛമായിട്ടുള്ളതാണ് അല്ലേ. അങ്ങനെയുള്ള ആ ഉന്നത ഭക്തര്, ആ ഉദാഹരണം പറയുമ്പോ ഹരിദാസ് ഠാക്കൂർ പറയാ അല്ലെ, നാമാചാര്യനായിട്ടുള്ള അദ്ദേഹത്തിന്റെ മുമ്പില് സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ പറഞ്ഞയക്കാണ് നവാബ് അദ്ദേഹത്തിന്റെ ജപം തപം ഒക്കെ മുടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അദ്ദേഹത്തിനുണ്ടോ ഇതിലൊക്കെ താല്പര്യം? അദ്ദേഹത്തിന് എന്താ? അവർക്കങ്ങു രത്നം ചരൽ കല്ലുപോലെ, ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ. അത്രയേ ഉള്ളൂ അവർക്ക്. ഭഗവാനിൽ മാത്രമാണ് അവർക്ക് ആസക്തി ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ആ ഭക്തന്റെ പരമാനന്ദം എത്രയാണ് അനുഭവിക്കുന്നത് എന്ന് ഒരിക്കലും തുലനം ചെയ്യാൻ മറ്റുള്ള ആനന്ദം കൊണ്ടൊന്നും സാധ്യാവില്ല എന്നാണ്. അടുത്തത് ശ്രീകൃഷ്ണ ആകർഷണി എന്നാണ്. കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം. ഭഗവാനെ നമുക്കും ആകർഷിക്കണം അല്ലേ. നമ്മള് വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാണ്. ഭഗവാൻ നമ്മളെ ശ്രദ്ധിക്കണം. അല്ലാണ്ട് നമ്മൾ ഭഗവാനെ നോക്കിയാൽ മാത്രം പോരാ അല്ലെ. ഭഗവാൻ നമ്മളെ ശ്രദ്ധിക്കുന്ന തരത്തിൽ നമ്മൾക്ക് പ്രയത്നിക്കാൻ സാധിക്കണം. അതെങ്ങനെയാണ്? അത് നമുക്ക് നോക്കാം. ഇവിടെ ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കും എന്ന് ശ്രീല രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭക്തിയുത സേവനം അത് എവിടെയാ നടക്കുന്നതെന്ന് കണ്ട അത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. ഭഗവാൻ അത് ശ്രദ്ധിക്കും അല്ലേ. അപ്പോ കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണൻ എന്ന് വെച്ചാൽ തന്നെ എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ്. അതേസമയോ ഭക്തിയുത സേവനം ഭഗവാനെ ആകർഷിക്കും. അപ്പോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയുത സേവനത്തിന്റെ പ്രതീകം
രാധാറാണി തന്നെയാണ്. കൃഷ്ണനെ മദനമോഹനൻ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോന്ന ആകർഷകത്വം കൃഷ്ണനുണ്ട്. അല്ലേ? എന്താണ്? കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ഒരു കന്ദർപ്പൻ, ഒരു കാമദേവന് തന്നെ വളരെ വലിയ സൗന്ദര്യാന്നാ പറയാ. അതുപോലെയുള്ള കോടിക്കണക്കിന് കാമദേവന്മാരുടെ സൗന്ദര്യം ഒന്നിച്ച് അതിനേക്കാൾ ഉപരിയാണ് ഭഗവാൻ കൃഷ്ണന്റെ സൗന്ദര്യത്തിന് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന് മദനമോഹനൻ, എല്ലാവരെയും മോഹിപ്പിക്കുന്നവനാണ് അല്ലേ ഭഗവാൻ. എന്നാൽ രാധാറാണിക്കോ കൂടുതൽ ആകർഷകത്വം ഉണ്ട്. കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഭക്തന്മാര് രാധാറാണിയെ എന്താ വിളിക്കുക? മദനമോഹന മോഹിനി എന്നാണ് വിളിക്കുക. അപ്പൊ കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാനെ സേവിക്കുക എന്നുള്ളത് മാത്രാണ് ഈ രാധാറാണിയുടെ ലക്ഷ്യം അല്ലേ. ആ ഭക്തിയുത സേവനത്തില് ആകർഷിക്കപ്പെടുകയാണ് ഭഗവാൻ കൃഷ്ണൻ. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഭഗവാൻ തന്നെ നാരദ മഹർഷിയോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ, സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ ബിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യതേ. അതായത് കുറെ പ്രാവശ്യം ഉറപ്പിച്ച് പറയാണ്, സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ. വീണ്ടും വീണ്ടും പറയാണ് സത്യം. ബിനാ രാധാ പ്രസാദേന, രാധയുടെ പ്രസാദമില്ലാതെ, രാധ പ്രസന്നയാവാതെ, മത്പ്രസാദോ ന ലഭ്യതേ, എന്റെ പ്രസന്നത ഉണ്ടാവില്ല, ഞാൻ പ്രസാദിക്കില്ല, രാധാറാണി പ്രസാദിക്കാതെ എന്നാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ രാധാറാണിയുടെ ഭക്തരാവണം അല്ലേ. അപ്പോ രാധാറാണിയാണ് ഈ കൃഷ്ണഭക്തി നമുക്ക് തരാനുള്ള ആ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യണ ആള് രാധാറാണിയാണ്. അപ്പൊ നമ്മൾ രാധാറാണിയും പ്രാർത്ഥിക്കണം. അപ്പോ ഭക്തിയുത സേവനം നടത്തുക എന്ന് പറഞ്ഞാല് രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നാണ്. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങള് ഭക്തിയുത സേവനത്തിലെ പൂർണ്ണത നേടാനായിട്ട് സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുകയാണ് അവര് ചെയ്യുക അല്ലെ. അവിടെ എന്തിനും രാധേ രാധേ എന്നാണ് പറയുക അല്ലേ. അപ്പോ ഭഗവാന്റെ ആ നാമങ്ങളെക്കാളും രാധാറാണിയുടെ നാമത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത് വ്രജത്തിലൊക്കെ. രാധ എന്നുള്ള ആ വാക്കുച്ചരിക്കുന്നത് തന്നെ ഭഗവാൻ കൃഷ്ണന്റെ ചെവികളൊക്കെ എങ്ങനെ ഒരു രാധ എന്നുള്ള ആ കേൾക്കുമ്പോ തന്നെ ഭഗവാൻ ഇങ്ങനെ ചെവി കൂർപ്പിക്കും എന്ന്. ആരാണ് രാധ സംബോധന ചെയ്യുന്നേ എന്ന് അത്ര രാധാറാണി ഭഗവാനെ ആകർഷിക്കുന്നുണ്ട്. അത് ആ രാധാറാണിയുടെ ആ ശ്രേഷ്ഠമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള ആ ഭഗവത് ഭക്തി സേവനം കൊണ്ട് തന്നെയാണ്. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് അത് ഭൗതിക ലോകത്തിലെ പ്രവർത്തനമല്ല, അത് രാധാറാണിയുമായിട്ട് നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. രാധാറാണി ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് അല്ലെ, ഹ്ലാദിനി ശക്തി. അപ്പോ അത് നടക്കുന്നത്, ഭക്തിയുത സേവനം നടക്കുന്നത് ആത്മീയതയിലാണ് നടക്കുക. മഹാത്മാക്കളൊക്കെ ദൈവീ പ്രകൃതിയുടെ ആ സംരക്ഷണത്തിലാണ് എന്നാണ് ഭഗവത്ഗീതയിൽ പറയണത്. രാധാറാണിയുടെ സംരക്ഷണത്തിലാണ് ഭക്തരൊക്കെ. അങ്ങനെ കൃഷ്ണന്റെ അന്തശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ആണ് ഈ ഭക്തിയുത സേവനം എന്ന് പറയണത് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു എന്ന് പറയണത്. 22ാമത്തെ പേജില് ആദ്യത്തെ പാരഗ്രാഫ് ആരാ ഒന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ശ്രീമദ് ഭാഗവതത്തിൽ 14:20 ശ്രീകൃഷ്ണനും ഇത് ശരിവെക്കുന്നു. പ്രിയപ്പെട്ട ഉദ്ധവ, എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗ സാധനങ്ങളിൽ നിന്നോ
ദാർശനികമായ ഊഹാപോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ അനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. ഈ പറഞ്ഞവയൊക്കെ വളരെ നല്ലത് തന്നെ. പക്ഷേ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ കൃഷ്ണ. ഭാഗവതത്തില് എന്താണ് ഭഗവാൻ തന്നെ ഉദ്ധവരോട് ഉദ്ധവ ഗീത ഉദ്ധവോപദേശം അതില് പറയാണ്. ഇപ്പൊ ഭക്തന്മാര് നടത്തുന്ന സേവനത്തിൽ നിന്ന് ഉണ്ടാകുന്ന ആകർഷണം ഉണ്ടല്ലോ, അത് വേറെ ഒന്നിൽ നിന്നും ലഭ്യമല്ല. യോഗ സാധനകൾ അനുഷ്ഠിക്കുകയോ അതല്ലെങ്കിൽ വേദാന്ത പഠനം നടത്തുവോ അല്ലെങ്കിൽ തപോ അനുഷ്ഠാനങ്ങള് ദാന ധർമാദികള് ഇതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ദിവ്യമായിട്ടുള്ള സ്നേഹത്തോടെ ഈ ഭക്തന്മാര് ചെയ്യുന്ന ഈ സേവനം ഉണ്ടല്ലോ, എനിക്കായിട്ട് ചെയ്യുന്ന സേവനം, അതേപോലെ മറ്റൊന്നും എന്നെ ആകർഷിക്കില്ല. അപ്പൊ ഭക്തിയുത സേവനാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരു മാർഗം എന്നാണ്. അടുത്ത പാരഗ്രാഫ് വേറൊരാൾ വായിക്കൂ. ആരെ വായിക്കുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി, വായിക്കണോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുസ്മിത കൃഷ്ണ. മാതാജി കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ. വായിക്കാം മാതാജി. ഭക്തിയുത സേവനത്തിലൂടെ കൃഷ്ണൻ എങ്ങനെയാണ് സ്വഭക്തന്മാരാൽ ആകർഷിക്കപ്പെടുന്നതെന്ന് ശ്രീമദ് ഭാഗവതം വിശദീകരിക്കുന്നുണ്ട്. പ്രഹ്ലാദന്റെ പ്രശസ്തികളെ യുധിഷ്ഠിരൻ പ്രകീർത്തിക്കുമ്പോൾ നാരദൻ അദ്ദേഹത്തോട് പറയുന്ന ഭാഗമാണിത്. ഭക്തൻ എപ്പോഴും മറ്റു ഭക്തന്മാരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കും. യുധിഷ്ഠിരൻ പ്രഹ്ലാദന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തുന്നു. യഥാർത്ഥ ഭക്തന്റെ ഒരു ലക്ഷണമാണിത്. താൻ കേമനാണെന്ന് യഥാർത്ഥ ഭക്തൻ ഒരിക്കലും കരുതുകയില്ല. മറ്റു ഭക്തന്മാർ തന്നേക്കാൾ ശ്രേഷ്ഠനാണെന്ന് അവർ കരുതുന്നു. യുധിഷ്ഠിരന്റെ വിചാരം ഇങ്ങനെയായിരുന്നു: പ്രഹ്ലാദ മഹാരാജാവാണ് യഥാർത്ഥ ഭക്തൻ, അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നാരദൻ അദ്ദേഹത്തോട് പറഞ്ഞു: രാജൻ, നിങ്ങളാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. പരമപുരുഷനായ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച് സാധാരണ മനുഷ്യന്റെ രൂപത്തിൽ നിങ്ങൾക്ക് പ്രത്യക്ഷനാകുന്നു. എല്ലാ പരിതസ്ഥിതിയിലും അദ്ദേഹം നിങ്ങളോടൊപ്പമുണ്ട്. അന്യരിൽ നിന്ന് സ്വയം മറഞ്ഞു നിന്നുകൊണ്ട് അദ്ദേഹം സദാ നിങ്ങളോടൊപ്പം ജീവിക്കുന്നു. അദ്ദേഹം ഭഗവാനാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സഹോദരൻ, സുഹൃത്ത് എന്നീ നിലകളിൽ മാത്രമല്ല, ദൂതനായി പോലും ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കാൾ ഭാഗ്യവാന്മാരായി ഈ ലോകത്ത് ആരുമില്ലെന്ന് അറിഞ്ഞുകൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ യുധിഷ്ഠിരൻ മഹാരാജാവ് പറയാണ് അല്ലെ, പ്രഹ്ലാദന്റെ ഭക്തി, അദ്ദേഹമാണ് യഥാർത്ഥ ഭക്തൻ എന്നാണ് പറയുന്നത്. മറ്റു ഭക്തരൊക്കെ തന്നേക്കാൾ ശ്രേഷ്ഠരാണ് എന്നാണ് ഒരു യഥാർത്ഥ ഭക്തൻ കരുതുക. അല്ലാതെ താനാണ് കേമൻ എന്നൊരു യഥാർത്ഥ ഭക്തൻ ഒരിക്കലും പറയില്ല. ഭക്തനല്ലാത്തവരാണ് ഒരു പക്ഷെ പറയുക അല്ലെ, ഞാൻ ഭക്തനാണ് എന്നൊക്കെ. അപ്പോ നാരദ മഹർഷി ഇത് കേട്ടിട്ട് പറയണതാണ്, നിങ്ങളെ പോലെ ആ പാണ്ഡവരെ പോലെ ആ ഭാഗ്യവാന്മാര് ആരാണ് ഉള്ളത്? ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചിട്ട് സാധാരണ മനുഷ്യന്റെ രൂപത്തില് ആണ് പ്രത്യക്ഷനായത്. എല്ലാ പരിതസ്ഥിതിയിലും ഈ പാണ്ഡവരോടൊപ്പം ഭഗവാൻ ഉണ്ടായിരുന്നു. സദാ നിങ്ങളോടൊപ്പാണ് ജീവിച്ചത്. അപ്പോ പലർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല ഭഗവാന്റെ ആ മഹത്വം അല്ലെ, ഭഗവാന്റെ ശ്രേഷ്ഠതരമായ അവസ്ഥ.
അപ്പൊ നിങ്ങൾക്കൊക്കെ സഹോദരനായിട്ടും സുഹൃത്തായിട്ടും മാത്രല്ല അല്ലെ, ദൂതനായിട്ട് പോലും ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളല്ലേ ഏറ്റവും ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാന്മാര് നിങ്ങളല്ലേ എന്ന് നാരദ മഹർഷി പറയാണ്. ഹരേ കൃഷ്ണ. ലാസ്റ്റ് പാരഗ്രാഫ് ആരോ വായിക്കുക? വായിക്കട്ടെ മാതാജി? വായിക്കുക. വായിച്ചോ. ഭഗവത്ഗീതയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാൻ ഒരു സഹോദരനായിട്ടേ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ന കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ, സുഹൃത്തെ എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ച് അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠനാണ് അങ്ങ്. അപ്പോൾ അതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാത് ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠന്മാരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ ആ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിനു കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകൃഷ്ടനായതു തന്നെ. അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിയുത സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നുള്ളതിന് തെളിവാണിത്. ഭഗവാനെ പോലും ആകർഷിക്കാൻ ശക്തമാണത്. ദൈവം മഹാനാണ്. ഭക്തിയുത സേവനം അതിലും മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു. അതിന്റെ മൂല്യം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാനാവുകയില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടു അല്ലേ, ഭഗവാന്റെ ആ വിശ്വരൂപ ദർശനം ഒക്കെ കഴിഞ്ഞ് ആ ഭഗവാന്റെ സർവജ്ഞത്വം മനസ്സിലാക്കി അർജുനൻ പറയുന്നുണ്ട്, കൃഷ്ണ ഭഗവാനെ, അങ്ങയുടെ ഈ ശ്രേഷ്ഠതമമായ ആ അവസ്ഥ എനിക്ക് അറിയാതെ പോയി. ഞാൻ പലപ്പോഴും അങ്ങയെ മനസ്സിലാക്കാതിരുന്നു. അങ്ങയെ ഞാൻ പലപ്പോഴും അവഹേളിച്ചിട്ട് പോലുമുണ്ട് എന്നൊക്കെ, അതിനെല്ലാം എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം. അപ്പൊ ആ ഭഗവാനോ ആ സഹോദരന്മാരെ പഞ്ചപാണ്ഡവരുടെ കൂടെ ആണ് ജീവിച്ചത്. എന്തുകൊണ്ടാണ്? അവരുടെ ഭക്തിയാലെ ആകൃഷ്ടനായിട്ടാണ്. അവരുടെ ഭക്തിയുത സേവനം അതിൽ ആകൃഷ്ടനായിട്ടാണ് അല്ലെ. അദ്ദേഹം അവരുടെ സ്നേഹം സൗഹാർദ്ദം അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അപ്പോ നമുക്ക് മനസ്സിലാക്കാം ഭക്തിയുത സേവനം എന്നുള്ളത് എത്ര ശ്രേഷ്ഠമാണ്. ഇതിലും കൂടുതൽ തെളിവ് വേണോ അല്ലെ? പാണ്ഡവരുടെ ദൂതനായിട്ടും സുഹൃത്തായിട്ടും സഹോദരനായിട്ടും ഒക്കെ ആരാ നിൽക്കുന്നേ? സാക്ഷാൽ ഭഗവാനാണ് അല്ലെ. പരമദിവ്യോത്തമ പുരുഷനാണ് ചെയ്യുന്നേ. എന്തുകൊണ്ടാണ്? അവരും പരമഭക്തരാണ് അല്ലെ, പരിശുദ്ധ ഭക്തരാണ് അവര്. അവരുടെ ഭക്തിയുത സേവനത്തിൽ ആകർഷിക്കപ്പെട്ടിട്ടാണ് ഭഗവാൻ അവരോടൊപ്പം നിന്നത്. ഭഗവാൻ മഹാനാണ്. ഭക്തിയുത സേവനോ അതിനേക്കാൾ മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. അതിന്റെ മൂല്യം അറിയാത്തവർക്ക്, ഭക്തിയുത സേവനം നടത്താത്തവർക്കൊന്നും അതിന്റെ മൂല്യം ഗ്രഹിക്കാൻ സാധിക്കില്ല എന്നാണ്. അപ്പോ ഭൗതിക മുക്തി അത് ആഗ്രഹിച്ച ഭഗവാൻ അതൊക്കെ സാധ്യമാക്കി തരും. മുക്തിയോ അതല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളോ ഒക്കെ ചിലപ്പോൾ പ്രയാസമില്ലാതെ തന്നെ നമുക്ക് ലഭിച്ചേക്കാം. പക്ഷേ ഭക്തിയുത സേവനം ലഭിക്കുക അത് സുദുർലഭമാണ് എന്നാണ്. ഒരു ഹാത്തിറാം ബാബ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടോ? ഹാത്തിറാം ബാബ എന്നുള്ള ഒരു ആളുണ്ടായിരുന്നു. അദ്ദേഹം തിരുപ്പതി ബാലാജിയുടെ അടുത്ത് വന്നതാണ്. അദ്ദേഹം ശരിക്കും നോർത്ത് ഇന്ത്യയിലത്തെ ആളാണ്, ഒരു രാമഭക്തനാണ്. അപ്പൊ അദ്ദേഹം എപ്പോഴും നോക്കിയാൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ് അല്ലെ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ടെമ്പിൾസും അതുപോലെ നോർത്ത് ഇന്ത്യയിലത്തെ അമ്പലങ്ങളും കൂടി വ്യത്യാസമുണ്ട് അല്ലെ. ആ വിഗ്രഹങ്ങളായാലും എല്ലാത്തിനും ഒരു വ്യത്യാസമുണ്ട്. അദ്ദേഹം രാമഭക്തനായിട്ടുള്ള ആ ബാബ വന്നിട്ട് ബാലാജി കണ്ടു. തിരുപ്പതി ബാലാജിയുടെ വിഗ്രഹം കണ്ടു. നല്ല സുന്ദരമായ വിഗ്രഹമാണ് അല്ലെ, നിറയെ അലങ്കാരമൊക്കെ ചെയ്തിട്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നോക്കി നിൽക്കുക മണിക്കൂറുകളോളം. അന്ന് കാലത്തൊക്കെ നോക്കി നിൽക്കാം, ഇന്നിപ്പോ അവിടെ നോക്കി നിൽക്കാനൊന്നും അനുവദിക്കില്ല. അന്ന് അങ്ങനെയല്ലായിരുന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കുറേ സമയം. അപ്പോ ഈ സെക്യൂരിറ്റി, അവിടുത്തെ പാറാവുകാരൻ പറഞ്ഞു, ഇയാള് ഇങ്ങനെ കുറെ നേരം നോക്കി നിൽക്കുന്നുണ്ട്, ഇനി ഭഗവാന്റെ ആഭരണങ്ങളൊക്കെ അടിച്ചെടുത്തോണ്ട് പോകാനാണോ എന്നൊക്കെ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളെയൊക്കെ അറിയിച്ചു. അങ്ങനെ ഇയാളെ പറഞ്ഞയച്ചു, വേഗം പോയിക്കോളാൻ പറഞ്ഞു. പിന്നെ പിറ്റേന്ന് ഇദ്ദേഹം തൊഴാൻ വേണ്ടി വരുമ്പോ
അനുവദിച്ച് അകത്തേക്ക് കടത്തിയില്ല, ക്ഷേത്രത്തിനകത്തേക്ക് അനുവാദം കൊടുത്തില്ല. അദ്ദേഹം ആകെ കരഞ്ഞു വിഷമിച്ചു, എനിക്ക് ഇന്ന് ഭഗവാനെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രാത്രി ഉറങ്ങാനും സാധിക്കണില്ല. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ ഒരു സുന്ദരനായിട്ടുള്ള ബാലൻ വരികയാണ്, മുട്ടി വിളിക്കുകയാണ്. പറഞ്ഞു, വരൂ, എനിക്ക് ഉറക്കം വരുന്നില്ല, നമുക്ക് രണ്ടുപേർക്കും കൂടി കളിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ഓരോന്നൊക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ അതൊരു പതിവായി. കുറച്ച് ദിവസം കഴിഞ്ഞു. ഒരു ദിവസം ഈ ബാലൻ കളിച്ചു പോയി കഴിഞ്ഞപ്പോഴേ അവിടെ ഒരു ഹാരം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോ കണ്ടില്ല, ഇദ്ദേഹം ബാബ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ആരോ പറഞ്ഞു ഇങ്ങനെ, ബാലാജിയുടെ ഒരു ഹാരം മോഷണം പോയി, കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കണേ, ഓ, ഇവിടെ ഒരു ഇതൊക്കെ കിടക്കുന്നുണ്ടല്ലോ, ഒരു ഹാരം. വേഗം അത് എടുത്തുകൊണ്ട് ഓടിപ്പോയി ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ അവിടെ ചെന്ന്, ഇതാണോ നഷ്ടപ്പെട്ട ഹാരം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നീയായിരുന്നു അല്ലേ കള്ളൻ എന്ന് പറഞ്ഞിട്ട് ജയിലിലിട്ടു ഇയാളെ. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ എൻ്റെ അടുത്തേക്ക് ഒരു ബാലൻ കളിക്കാൻ വന്നു, എന്നിട്ട് അവിടെ പോയപ്പോ അവിടെ കിടക്കുന്നുണ്ടായിരുന്നതാ. ആരും വിശ്വസിച്ചില്ല. പിന്നെ നിന്റെ അടുത്ത് ഭഗവാൻ അങ്ങ് വരികയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ ജയിലിലിട്ടു. ജയിലിലിട്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ കുറെ റിക്വസ്റ്റ് ചെയ്തു. പറഞ്ഞു, എന്നാ ശരി, ഒരു പരീക്ഷണം നടത്താം. മുറി നിറയെ കരിമ്പ് കൊണ്ടിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇന്നിപ്പോ രാത്രി ഭഗവാൻ വന്നിട്ട് ഈ കരിമ്പൊക്കെ തിന്നിട്ടുണ്ടെന്ന് വെച്ചാല് അപ്പൊ വിചാരിക്കാം നീ പറഞ്ഞത് ശരിയെന്ന്. അങ്ങനെ വിചാരിച്ചു. അപ്പൊ ഇനിയിപ്പോ എന്താ സംഭവിക്കാന്ന് വിചാരിച്ചിട്ട് ബാബ ഇരുന്നു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോ ഒരു ഗംഭീരനായിട്ടുള്ള ഒരു ആന വരികയാണ്. ആന വന്നു ആ കരിമ്പൊക്കെ തിന്നിട്ട് പോവാണ്. അപ്പോഴേക്കും ഈ ബാബയ്ക്ക് മനസ്സിലായി ഇത് ഭഗവാന്റെ തന്നെ പ്രവൃത്തിയാണ് എന്ന്. ഹാത്തിറാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നമസ്കരിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഹാത്തിറാം ബാബ എന്ന് പേര് വരുന്നത് കേട്ടോ. അങ്ങനെ എന്നിട്ട് ഈ എല്ലാവരും ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ അറിഞ്ഞു, രാജാവും അറിഞ്ഞു ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഭഗവാന്റെ ദർശനം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇദ്ദേഹത്തിന് പിന്നെ മോചിപ്പിച്ചു. എന്താണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കുന്ന നിവേദ്യം ആദ്യമായിട്ട് ഏറ്റവും രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന നിവേദ്യം ഭഗവാന് കൊടുത്ത എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു. അങ്ങനെ ശരി പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു ആശ്രമം നിർമ്മിച്ചു നൽകി. ഇന്നും ഹാത്തിറാം ബാബയുടെ ആശ്രമത്തിൽ നിന്നുള്ള നിവേദ്യമാണ് ഏറ്റവും ആദ്യം ഭഗവാന് നിവേദിക്കുന്നതെന്നാണ്. അപ്പോ ഭഗവാൻ ആത്മാരാമനാണ് അല്ലേ? അപ്പൊ രാധാറാണിയോ ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ദിവ്യ സ്നേഹം അതാണ് രാധാറാണിക്കുള്ളത് ഭഗവാനോട്. അതാണ് ഭഗവാനെ ആകർഷിക്കുന്നതും. ഭക്തി എന്ന് പറഞ്ഞാല് അത് ഭഗവാന്റെ മുകളിലാണ്, ഭഗവാനേക്കാൾ വലുതാണ് ഭക്തി എന്നുള്ളത്. ഇപ്പോ കനിഷ്ഠ അധികാരി ആവുക, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, അങ്ങനെയാണ് അല്ലെ ഭക്തരെ വേർതിരിക്കുന്നത്. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വരുമായിരിക്കും അതില് തുടക്കക്കാര് പോലെ. അപ്പൊ അവരുടെ ശ്രദ്ധ അതൊക്കെ ചഞ്ചലാണ് അല്ലെ. അവരെ വേറെ ഏതെങ്കിലും ഇപ്പൊ ഗുരുവായൂര് തൊഴാൻ പോയി, നമ്മള് നല്ല തിരക്കുണ്ട് അല്ലെ. അപ്പൊ എത്രയോ ദൂരെന്നൊക്കെ വന്നിട്ടാണ് നമ്മൾ തൊഴാൻ അവിടെ പോകുന്നത്. അപ്പോ അതിനിടയ്ക്ക് അവിടെ ഒരു സിനിമാ നടനോ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയോ ഒക്കെ വന്നു എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മുടെ ശ്രദ്ധ എവിടെ പോവും? ഭഗവാൻ അവിടെ വിഗ്രഹത്തിലുണ്ടല്ലോ, എപ്പോഴായാലും ഉണ്ട്. ഇയാളിപ്പോ ഈ സെലിബ്രിറ്റി ഇപ്പൊ തന്നെ പോവില്ലേ എന്ന് പറഞ്ഞ് സെലിബ്രിറ്റിയുടെ അടുത്തേക്ക് ആവുമല്ലേ നമ്മളുടെ ശ്രദ്ധ. അപ്പോ എന്നിട്ട് നമ്മൾ പറയും ഭഗവാനെ പിന്നെയും കാണാലോ എന്ന് ന്യായീകരിക്കും അല്ലെ. അതാണ് നമ്മളുടെയൊക്കെ ഭക്തി. അങ്ങനെയല്ല വേണ്ടത്. ഇന്ദ്രിയങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാണ്ടിരിക്കുക, അതാണ് ഒരു ശുദ്ധ ഭക്തൻ ചെയ്യുക. അയാളുടെ ചുറ്റും എന്ത് തന്നെ സംഭവിച്ചാലും അയാൾക്കൊരു കുലുക്കം ഉണ്ടാവില്ല അല്ലെ. അതുപോലെയുള്ള അനന്യ ഭക്തി ഉണ്ടാവണം. അതാണ് ഭഗവാന് ഇഷ്ടം. ഭഗവാനെ ആകർഷിക്കാൻ അവർക്കേ സാധിക്കുള്ളൂ. ഹരിദാസ് ഠാക്കൂറിന്റെ ഒക്കെ പോലെയുള്ളവര്, അവരാണ് ശുദ്ധഭക്തര്. ഇത്രയാണ് ഈ അധ്യായം 1 അധ്യായം 2 സാധനയില് എങ്ങനെ നമുക്ക് ഉയരാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോ മോക്ഷല ഗുപ്ത കൃത് എന്ന് പറഞ്ഞാല് നമ്മൾ 3 തരത്തിലുള്ള ആനന്ദത്തില്
ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആനന്ദം ഭക്തിയുത സേവനത്തിൽ നിന്നുള്ള ആനന്ദം തന്നെയാണ് എന്ന് മനസ്സിലാക്കി. ലഘിമ, അണിമ, പ്രാപ്തി അങ്ങനെയുള്ള എന്താ പറയാ സിദ്ധികൾ നേടിയത് കൊണ്ടൊന്നും, യോഗസിദ്ധി കൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോ മറ്റുള്ള ആനന്ദത്തിൽ നിന്ന്, ഭൗതികമോ അല്ലെങ്കിൽ ബ്രഹ്മാനന്ദത്തിൽ നിന്നോ ഒക്കെ കിട്ടുന്ന ആനന്ദത്തിന്റെ പാരാവാരം ഉണ്ടെങ്കിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് ഉള്ള ആനന്ദത്തിന്റെ ഒരു തുള്ളി ഇതിൻ്റെക്കാളൊക്കെ ഉപരിയായിട്ട് നിൽക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ സുദുർലഭ എന്ന് പറഞ്ഞാല് ഇത് കിട്ടാൻ എളുപ്പമല്ല. ഭക്തിയുത സേവനം അത് എളുപ്പമല്ല. ഭൗതിക നേട്ടങ്ങള് അതുപോലെ മോക്ഷമൊക്കെ എളുപ്പമാണ് കിട്ടാൻ. പക്ഷെ ഭക്തിയുത സേവനം ലഭിക്കാൻ എളുപ്പമല്ല. അതിന് ഒരു ആചാര്യന്റെയും ഭഗവാന്റെയും കാരുണ്യം തന്നെ വേണം. കാരണം എന്താണ്? ഭക്തിയുത സേവനത്തിലൂടെ ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യണത് എന്നാണ്. അപ്പോ അതായി. പിന്നെ സാന്ദ്രാനന്ദ വിശേഷാത്മാ, അതിലെന്താണ് ഈ ബ്രഹ്മാനന്ദം? അതൊക്കെ കേവലം കാലിക്കുളമ്പ് പതിഞ്ഞ ആ കുഴിയിലെ വെള്ളത്തിന്റെ അത്രേ വരുള്ളൂ അല്ലേ? കൃഷ്ണാവബോധത്തോണ്ടുള്ള ആ ആനന്ദം അതാണ് ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും ഉന്നതം. അപ്പോ ശ്രീകൃഷ്ണ ആകർഷണി എന്ന് പറഞ്ഞാല് ഭഗവാനെ ആകർഷിക്കുന്ന തരത്തില് ഭക്തിയുത സേവനം ചെയ്യാൻ നമ്മള് ശ്രദ്ധിക്കണം. ആ ഭക്തന്മാരെ, ഉറച്ച ഭക്തന്മാരെയാണ് ഭഗവാൻ എപ്പോഴും കൂടെ നിർത്തുന്നത്. അതിന് ഉദാഹരണം പാണ്ഡവരെയാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ ഭഗവാൻ മഹാനാണ്. ഭക്തിയുത സേവനം അതിലും മഹത്തരമാണ്. അത് ഭഗവാനെ ആകർഷിക്കുന്നതാണ്. അതിന്റെ മൂല്യം വേറെ ഒന്നിനും ഉണ്ടാവില്ല എന്നാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ ചോദിക്കാൻ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വൃന്ദാവനൊക്കെ കറങ്ങിയിട്ട് വന്നു. പറയൂ മാതാജി, എന്തൊക്കെ വിശേഷം? അവിടുത്തെ എന്തൊക്കെ കണ്ടു? മാതാജി ഇപ്പം പറഞ്ഞ പോലെ അവിടെ കൃഷ്ണ വിളിച്ചു കഴിഞ്ഞാൽ ആരും മിണ്ടില്ല. രാധേ രാധേന്നേ വിളിക്കാൻ പാടുള്ളൂ. അതെ. ആര് വണ്ടി ഓടിക്കുമ്പോഴും എന്തായി കഴിഞ്ഞാൽ ഒരു തിരിഞ്ഞു നിൽക്കണമെങ്കിൽ തന്നെ രാധേ രാധേ വിളിച്ചിട്ടാണ് എല്ലാം